അല്ല നിങ്ങൾ എന്തോ ഒരു വഴിക്ക് പോകുമ്പോൾ പിന്നെ ബക്കരാക്ക വിളിച്ചിട്ട് ഞാനൊരു സെലിബ്രിറ്റി അല്ലേ, ഇന്റെ ഫേനിങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നാട് നിന്ന് കത്തുന്ന പ്രശ്നമല്ലേ? ഇത്ര വലിപ്പുണ്ടല്ലോ നിങ്ങള്. ബക്കറാക്ക ബത്തേരി പോയിട്ട് നല്ലൊരു ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് വിളിച്ചതാണ് നിങ്ങളെ. ബ്രോസ്റ്റൊക്കെ കഴിക്കാനേ വേണ്ടി വിളിച്ചത് നിങ്ങളെ. എനിക്ക് അപ്പോഴേ സംശയമുണ്ട്. എന്നാലേ നിങ്ങൾ ബാക്കിന്നല്ല ആകാശത്ത് വിളിച്ചാലും ഞാൻ തിരിഞ്ഞു പോവാ മക്കളെ. വേറെ വിഷയം, ഞങ്ങളൊരു ലോട്ടറി ആ ലോട്ടറി അടിച്ചിട്ട് വേണം നിങ്ങളെ കൊണ്ടുപോകാൻ. ലോട്ടറി അടിച്ചിട്ട് ബത്തേരി പോയി ബ്രോസ്റ്റ് തിന്നാന് എന്റെ വയസ്സായതുകൊണ്ട് നിങ്ങൾ കഴിച്ചില്ല. എന്റെ ചെറുപ്പൊക്കെ ആണെങ്കിലല്ലോ നിങ്ങളെ മൂന്നാളി തല ഞാൻ പറഞ്ഞ അണ്ടിനും പോലെ ഇരിഞ്ഞിട്ടുണ്ടാവും. ആ മക്കളെ ചേലക്കാതെ പോയിക്കൊള്ളിങ്ങളുണ്ട് കൊഴുത്തം കേട്ട ഓരോ സാധനങ്ങൾ മനസ്സിനെ കൊതിപ്പിച്ചു പോയിന്ന്. എത്ര കാലമായി ഒരു ബ്രോസ്റ്റ് നിന്നിട്ട് ഇനി കുടി പോയി കഞ്ഞി കുടിച്ച